ഹായ് നമസ്കാരം, ഞാൻ രാകേഷ് എം ജി. ഇന്നിപ്പോൾ ഞാൻ പറയാൻ പോകുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ വാഹനത്തിൻ്റെ സ്റ്റിയറിംഗ് ബോക്സിൻ്റെ ലൈഫ് എങ്ങനെ കൂട്ടാൻ സാധിക്കും, അല്ലെങ്കിൽ സ്റ്റിയറിങ്ങിൻ്റെ ലൈഫ് അല്ലെങ്കിൽ സ്റ്റിയറിംഗ് എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കും. കാരണം പലപ്പോഴും നമുക്കറിയാം, അല്ലെങ്കിൽ കുറച്ച് പേർക്കെങ്കിലും സംശയം കാണും, സ്റ്റിയറിംഗ് ബോക്സിനൊരു ലൈഫോ എന്ന് ചോദിക്കുന്ന കുറച്ച് പേരെങ്കിലും കാണുമായിരിക്കും. എന്താണ് ശരിക്കും സ്റ്റിയറിംഗ് ബോക്സിൻ്റെ ലൈഫ് കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്? കാരണം നമുക്കറിയാവുന്ന പോലെ നമ്മുടെ വാഹനത്തിൻ്റെ മെയിൻറ്റെയിനൻസ്, അതായത് നമ്മൾ സർവീസ് ചെയ്യുന്ന, നമ്മൾ വാഹനം ഓടിക്കുന്ന രീതി, ഇതെല്ലാം നമ്മുടെ വാഹനത്തിൻ്റെ ഓരോ പാർട്സുകളെയും ബാധിക്കുന്ന കാര്യങ്ങളാണ്. അതായത് നമ്മൾ വാഹനം ഓടിക്കുന്ന രീതി നല്ലതാണെങ്കിൽ നമ്മുടെ വാഹനത്തിൻ്റെ പാർട്സുകൾക്കും കാര്യങ്ങൾക്കെല്ലാം കൂടുതൽ ലൈഫ് കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ വാഹനത്തിൻ്റെ സ്റ്റിയറിംഗ് ബോക്സിന് ലൈഫ് കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും? ഒരു സ്റ്റിയറിംഗ് ബോക്സിൻ്റെ ശരാശരി ലൈഫ് എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും അത് ഡിപ്പെൻസ്. കാരണം അത് ഓടിക്കുന്ന രീതി പോലെ ഇരിക്കും. ഒരു ടാക്സി ഡ്രൈവർ അല്ലെങ്കിൽ ഒരു ടാക്സി ഓടിക്കുന്ന ഒരു വാഹനം, അല്ലെങ്കിൽ ഒരു ടാക്സി ഡ്രൈവറുടെ സ്വന്തം വാഹനമാണെങ്കിൽ ഉറപ്പായിട്ടും ആ വാഹനം 1,00,000-ന് മുകളിൽ നമുക്ക് അതിൻ്റെ സ്റ്റിയറിംഗ് ബോക്സിൻ്റെ ലൈഫ് കിട്ടും. 100% നമുക്ക് കിട്ടുന്നതായിരിക്കും. പക്ഷേ സാധാരണ വ്യക്തികളുടെയൊക്കെ ചിലപ്പോൾ ഒരു 40,000 കിലോമീറ്റർ അല്ലെങ്കിൽ അങ്ങേയറ്റം ഒരു 50,000 കിലോമീറ്ററൊക്കെ ആകുമ്പോൾ സ്റ്റിയറിംഗ് ബോക്സ് മാറേണ്ടി വരുന്നുണ്ട്. എന്തുകൊണ്ടാണ് ശരിക്കും ഇങ്ങനൊരു പ്രോബ്ലം കാണിക്കുന്നത്? നമുക്ക് ജസ്റ്റ് ഈ വീഡിയോയിൽ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് അറിയാം. എല്ലാവർക്കും വെൽക്കം ബാക്ക് ടു ചാനൽ എം ജി. ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് കാര്യം, അതായത് മെയിൻ കാര്യം, നമ്മുടെ വാഹനത്തിൻ്റെ സ്റ്റിയറിങ്ങുമായിട്ട് റിലേഷൻ വരുന്നത് നമ്മുടെ ടയർ തന്നെയാണ്. കാരണം ടയറാണ് നമ്മൾ സ്റ്റിയർ ചെയ്യുന്നത്, അതായത് റൈറ്റിലോട്ടും ലെഫ്റ്റിലോട്ടും എല്ലാം തിരിക്കുന്നത് നമ്മുടെ ടയറാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് കാര്യം നോക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെ വാഹനത്തിൻ്റെ ടയർ പ്രഷർ കൃത്യമായിട്ട് നമ്മൾ ഫില്ല് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യുക. ടയർ പ്രഷർ ചെക്ക് ചെയ്യാൻ വേണ്ടി ഞാൻ ഒന്നുകൂടെ ഒന്ന് കാണിച്ചു വന്നേക്കാം. പല വീഡിയോസിലും ഞാൻ കാണിച്ചിട്ടുള്ളതാണ്. നമ്മുടെ ടയറിൻ്റെ പ്രഷറും കാര്യങ്ങളൊക്കെ നമുക്ക് ഡോറ് തുറന്നു കഴിഞ്ഞാൽ ഇവിടെ വളരെ വ്യക്തമായിട്ട് ടയർ പ്രഷർ എത്ര വേണമെന്നുള്ളത് മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ കൊടുത്തിരിക്കുന്ന ആ രീതിയിൽ തന്നെ നിങ്ങൾ ടയർ പ്രഷർ മെയിൻറ്റെയിൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ വാഹനത്തിൻ്റെ ടയർ പക്കയായിട്ടിരുന്നുള്ളൂ. ടയർ പക്കയായിട്ടിരിക്കുന്നതിൻ്റെ അഡ്വാൻറ്റേജ് എന്തൊക്കെയാണ്? അല്ലെങ്കിൽ ടയർ പക്കയാണെന്നുണ്ടെങ്കിൽ ഒബ്വിയസ്ലി നമ്മുടെ സ്റ്റിയറിംഗ് ബോക്സിലോട്ടുള്ള വരുന്ന ലോഡ് കുറവായിരിക്കും. കാരണം ടയർ ഫ്രീ ആണെന്നുണ്ടെങ്കിൽ തിരിക്കാനൊക്കെ ആയിട്ട് കുറച്ചുകൂടെ ഫ്രീ ആയിരിക്കും നമ്മുടെ സ്റ്റിയറിംഗ് ബോക്സ്. അപ്പം മെയിൻ കാര്യം, നിങ്ങളുടെ വാഹനത്തിൻ്റെ ടയറിൻ്റെ പ്രഷർ ചെക്ക് ചെയ്യണം. അതായത് ഒരു 2 മാസം എങ്കിലും കൂടുമ്പോൾ നിങ്ങളുടെ വാഹനത്തിൻ്റെ ടയർ പ്രഷർ ചെക്ക് ചെയ്യുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. അങ്ങനെ ടയർ പ്രഷർ ചെക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സ്റ്റിയറിങ്ങിനുള്ള ലോഡ് കുറച്ച് കുറയുന്നതായിരിക്കും. രണ്ടാമത്തെ പോയിൻറ്റ്, നിങ്ങളുടെ വാഹനത്തിൻ്റെ സസ്പെൻഷൻ കണ്ടീഷൻ, അതായത് നമ്മൾ യൂസ് ചെയ്യുന്നൊരു വാഹനത്തിൻ്റെ സസ്പെൻഷൻ കണ്ടീഷൻ എങ്ങനെയുണ്ടെന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അതായത് സസ്പെൻഷന് മോശം എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ, അത് സസ്പെൻഷൻ എന്ന് പറയുമ്പോൾ എല്ലാ കാര്യങ്ങളും, നമ്മുടെ സ്ട്രട്ട് വരുന്നുണ്ട്, സ്പ്രിങ് ലോഡ് ചെയ്യുന്ന സ്ട്രട്ട് വരുന്നുണ്ട്, ലോവർ ആം വരുന്നുണ്ട്, സ്റ്റെബിലൈസർ ബാർ വരുന്നുണ്ട്, ഇതിൻ്റെ എല്ലാം ഫങ്ഷൻസ് പ്രോപ്പറാണോ, അതായത് അതിന് എന്തെങ്കിലും കംപ്ലയിൻസോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായും അത് കാണിച്ച് ക്ലിയർ ചെയ്യേണ്ട ആവശ്യമാണ്. കാരണം എന്താണെന്ന് പറഞ്ഞാൽ നമുക്കിപ്പം ജസ്റ്റ് ഒന്ന് സങ്കല്പിക്കാം, ഈ റൈറ്റ് സൈഡിലെ ഷോക്ക് വർക്ക് ചെയ്യുന്നില്ല, ലെഫ്റ്റ് സൈഡിലെ ഷോക്ക് നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്താ സംഭവിക്കുന്നത്? ഈ സൈഡിലെ ടയർ ഒരു കുഴിക്കകത്തോട്ട് വീഴുന്ന സമയത്ത് ഇവിടെ ഒരു അനക്കം ഉണ്ടാകത്തില്ല. അപ്പോൾ ആ അനക്കം ഫുള്ള് നമ്മുടെ വാഹനം ഏറ്റെടുക്കുകയാണ്. അപ്പോൾ സംഭവം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അപ്പ് ആൻഡ് ഡൗൺസ് വരാതെ വരുമ്പോൾ ഈ ഫുള്ള് വൈബ്രേഷൻസ് അല്ലെങ്കിൽ ഈ വരുന്ന ഫുള്ള് എഫക്റ്റ് നമ്മളെ കുഴിക്കകത്ത് ചാടുമ്പോൾ ഈ ലോഡ് ഫുള്ള് ആക്ട് ചെയ്യുന്ന എങ്ങോട്ടാണ്? ഷോക്ക് എടുക്കത്തില്ല. ഷോക്ക് എടുത്തില്ലെങ്കിൽ പിന്നെ ഇങ്ങോട്ടുള്ള ഭാഗങ്ങൾ, അതായത് നമ്മുടെ ബെയറിംഗ് പോകാം, നമ്മുടെ നക്കിൾ പോകാം, അതായത് ബെയറിംഗ് ഇരിക്കുന്ന നക്കിൾ പോകാം, അല്ലെങ്കിൽ ഹബ്ബ് കഴിഞ്ഞ് ഹബ്ബിനകത്ത് വരുന്ന ബെയറിങ്ങിന് പ്രശ്നം വരാം. ഇത് കഴിഞ്ഞ് നമ്മുടെ സ്റ്റിയറിങ്ങിൻ്റെ ലിങ്കാണ് വരുന്നത്. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അതായത് നമ്മുടെ വാഹനത്തിൻ്റെ സ്റ്റിയറിംഗ് ബോക്സിൻ്റെ ലിങ്ക് റോഡ് ഇതാണ് വരുന്നത്. ഇതാണ് നമ്മുടെ ടൈറോഡ് എൻഡ് എന്ന് പറയുന്നത്. ഈ ഒരു എൻഡിലാണ് നമ്മൾ സ്റ്റിയറിങ്ങിൻ്റെ വീൽ അലൈൻമെൻറ്റ് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് സ്റ്റിയറിംഗ് ബോക്സിൽ നിന്ന് വരുന്ന ലൈൻ. ഓക്കെ, അപ്പം അങ്ങനെ ഒരു പ്രശ്നം വരികയാണെങ്കിൽ, അതായത് ഷോക്കിന് കംപ്ലയിൻ്റ് ഉണ്ടെങ്കിൽ ഷോക്ക് എടുക്കേണ്ടത്, അതായത് ആ വരുന്ന ഷോക്ക് അബ്സോർവർ എടുക്കുന്നതിന് പകരം അബ്സോർവർ വർക്ക് ചെയ്യുന്നില്ലെന്നുണ്ടെങ്കിലോ ഈ ഷോക്ക് ഫുള്ള് നമ്മുടെ സ്റ്റിയറിംഗ് ബോക്സിലോട്ടാണ് ഇമ്പാക്റ്റ് കൊടുക്കുന്നത്. ഇതൊന്നും ഞാൻ ഈ പറയുന്ന ഒരു ദിവസം കൊണ്ട് നടക്കുന്ന കാര്യമല്ല, കാലക്രമേണ, അതായത് പതുക്കെ നിങ്ങളുടെ വാഹനത്തിൻ്റെ സ്റ്റിയറിംഗ് ബോക്സിലോട്ട് ഈ ഒരു അനക്കം ചെല്ലും. ഈ ഒരു അനക്കം ചെല്ലുന്ന സമയത്ത് എന്താണ് സംഭവിക്കുന്നത്? അതായത് ഈ ഒരു ഷോക്ക് അവിടെ ചെല്ലുന്ന സമയത്ത് പതുക്കെ അവിടെ തേയ്മാനം ഉണ്ടാവും, അതായത് വെയർ ആൻഡ് ടയർ ഉണ്ടാവും. ഓർത്തോണം, ഷോക്ക് വർക്ക് ചെയ്തില്ലെങ്കിൽ പോലും നിങ്ങളുടെ സ്റ്റിയറിംഗ് ബോക്സിന് ആ ഒരു ഇമ്പാക്റ്റ് ചെല്ലുന്നുണ്ട്. അങ്ങനെ ഒരു ഇമ്പാക്റ്റ് ചെല്ലുന്ന സമയത്ത് അവിടെ തേയ്മാനം ഉണ്ടാകുകയാണ്. മൂന്നാമത്തെ പോയിന്റ്, നിങ്ങൾ വാഹനം ഓടിക്കുന്ന സമയത്ത് നല്ല ഗട്ടർ റോഡിൽ കൂടിയാണ് പോകുന്നതെങ്കിൽ, അതായത് പ്രത്യേകിച്ച് നമ്മൾ ഗട്ടറൊക്കെ കാണുന്ന സമയത്ത് പതുക്കെ ബ്രേക്ക് ചവിട്ടി സ്പീഡ് കുറച്ച് ഇറക്കാമെന്നുണ്ടെങ്കിൽ ഷോക്ക് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്തോളും. അതേ സ്ഥാനത്ത് പലരും, അല്ലെങ്കിൽ കുറച്ച് പേരെങ്കിലും ചെയ്യുന്നൊരു കാര്യമാണ്, ഗട്ടർ റോഡൊന്നും നോക്കത്തില്ല, ചുമ്മാ അടിച്ചു വിട്ടങ്ങ് പോകും. പക്ഷേ ശ്രദ്ധിച്ചോണം, അങ്ങനെ വാഹനം ഓടിക്കുന്ന വ്യക്തികളുടെ സ്റ്റിയറിംഗ് ബോക്സിന് എപ്പോഴും സൗണ്ട് ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ സ്റ്റിയറിങ്ങിന് തേയ്മാനം പെട്ടെന്ന് വരികയും ചെയ്യും, സൗണ്ട് ഉണ്ടാകും, അബ്നോർമലായിട്ടുള്ള നോയ്സ് കൂടും, വീൽ അലൈൻമെൻറ്റ് തെറ്റും. ഇത്രയും കാര്യങ്ങൾ അവിടെ ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് കഴിവതും നമ്മളൊരു ഗട്ടർ കാണുന്ന സമയത്ത്, അല്ലെങ്കിൽ ഗട്ടർ റോഡിലോട്ടൊക്കെ കയറുന്ന സമയത്ത് ഒന്ന് സ്പീഡ് കുറച്ച്, അതായത് സ്പീഡ് ഇച്ചിരി കുറച്ച് പതുക്കെ കയറി ഇറങ്ങി പോകാമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ വാഹനത്തിൻ്റെ സ്റ്റിയറിംഗ് ബോക്സിന് വേറെ പ്രശ്നങ്ങൾ വരത്തില്ല. ഇൻ കേസ് നിങ്ങളിപ്പോൾ ഗട്ടർ റോഡൊക്കെ പോകുന്ന സമയത്ത് നല്ല രീതിക്ക് പോവുകയാണ്, അതായത് സ്പീഡ് കുറയ്ക്കാതെ ഗട്ടർ റോഡിൽ കൂടെ അടിച്ചു വിട്ട് ഷോക്കെല്ലാം എടുത്തോളൂ എന്ന് വിചാരിച്ചുകൊണ്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ഈ ഷോക്ക് എടുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ
ഈ ഒരു ഇമ്പാക്റ്റ് കുറച്ചെങ്കിലും നമ്മുടെ സ്റ്റിയറിംഗ് ബോക്സിലോട്ട് പോവുകയാണ്. അങ്ങനെ സ്റ്റിയറിംഗ് ബോക്സിലോട്ട് പോകുന്ന സമയത്ത് ഞാൻ ഈ പറഞ്ഞ പോലെ ഒരു വൈബ്രേഷൻ കൂടും. വൈബ്രേഷൻസ് കൂടിക്കഴിഞ്ഞാൽ വരുന്ന സംഭവം എന്താണെന്ന് ചോദിച്ചാൽ തേയ്മാനം വരും. അങ്ങനെ തേയ്മാനം വന്ന് റാക്കിനും കാര്യങ്ങൾക്കെല്ലാം തേയ്മാനം വന്നു കഴിയുമ്പോൾ, റാക്കെന്ന് ഉദ്ദേശിക്കുന്നത് സ്റ്റിയറിംഗ് ബോക്സിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന റോഡാണ് റാക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഈ റാക്കിന് തേയ്മാനം കൂടി കഴിയുമ്പോഴത്തേക്കും പതുക്കെ അവിടെ പ്ലേ ഉണ്ടാകും. അങ്ങനെ ആ പ്ലേ വരുമ്പോൾ പതുക്കെ ഇത് അപ്പ് ആൻഡ് ഡൗൺ മോഷൻ വരുമ്പോഴാണ് ഫ്രണ്ട് ലെഫ്റ്റ് സൈഡിൽ നിന്ന് കൂടുതൽ സ്റ്റിയറിംഗ് ബോക്സിൻ്റെ സൗണ്ട് നമുക്ക് കേൾക്കാൻ തുടങ്ങുന്നത്. അതും സ്റ്റിയറിംഗ് ബോക്സിന് കംപ്ലയിൻറ്റ് കൊണ്ടാണ് ഈ പറയുന്ന സൗണ്ട് വരുന്നത്. ഇതും ഞാൻ ഈ പറയുന്ന പോലെ പതുക്കെയൊക്കെ നമ്മൾ വാഹനം ഓടിച്ചാൽ കുഴപ്പമില്ല. പക്ഷേ നല്ല സ്പീഡിൽ ഗട്ടറിൽ കൂടെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ ഒരു പുതിയ വാഹനമാണെങ്കിൽ പോലും ഏകദേശം ഒരു 20,000 25,000 കിലോമീറ്റർ തൊട്ടൊക്കെ ഈ സൗണ്ട് സ്റ്റാർട്ട് ചെയ്യാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. നാലാമത്തെ പോയിന്റ്, നിങ്ങളുടെ വാഹനത്തിൻ്റെ വീൽ അലൈൻമെൻറ്റ് കൃത്യമായിട്ട് ചെയ്യണം. അതായത് നമ്മുടെ വാഹനത്തിൻ്റെ വീൽ അലൈൻമെൻറ്റ് കൃത്യമായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ വാഹനത്തിൻ്റെ ടയർ റൊട്ടേഷൻ രീതി, അതായത് ടയർ ഒരു സൈഡിലോട്ട് വലിക്കുകയോ അല്ലെങ്കിൽ ഒരു വലിച്ചുകൊണ്ട് പോവുകയോ അല്ലെങ്കിൽ ടയറിന് അണീവനായിട്ടുള്ള വേറോ കാര്യങ്ങളൊന്നും സംഭവിക്കുന്നതായിരിക്കത്തില്ല അലൈൻമെൻറ്റ് കൃത്യമാണെങ്കിൽ. അപ്പോൾ അലൈൻമെൻറ്റ് ശരിക്കും പറഞ്ഞാൽ സ്റ്റിയറിംഗ് ബോക്സുമായിട്ടൊരു ബന്ധമുണ്ട്. കാരണം എന്താണെന്ന് പറഞ്ഞാൽ ടയർ സ്ട്രെയിറ്റ് ആയിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ അത്രയും കൊണ്ട് ലോഡ് നമ്മുടെ സ്റ്റിയറിംഗ് ബോക്സിന് കുറവുണ്ട്, സസ്പെൻഷന് കുറവുണ്ട്, നമുക്കും ഹാൻഡിലിംഗ് കുറച്ചുകൂടെ സ്മൂത്ത് ആയിരിക്കും. അതേ സ്ഥാനത്ത് വീൽ അലൈൻമെൻറ്റ് ഔട്ടാണ്, ഒരു സൈഡിലെ ടയർ ഒരു സൈഡിലോട്ട് വലിച്ചുകൊണ്ട് പോകാം, അത്രയും കൂടെ ലോഡ് നമുക്ക് സ്റ്റിയറിംഗ് ബോക്സിലോട്ട് കൂടുതൽ കൊടുക്കണം. കാരണം നമ്മൾ വലിച്ചു വയ്ക്കുക ഒരു സൈഡിലോട്ട്, ഒരു സൈഡിലോട്ട് വലിച്ചു വെച്ചാലേ വാഹനം നേരെ പോകത്തുള്ളൂ എന്ന് പറയുന്ന പോലെ നമ്മളത് വലിച്ചൊരു സൈഡിലോട്ട് വയ്ക്കും. അങ്ങനെ ചെയ്താൽ നമ്മുടെ സ്റ്റിയറിംഗ് ബോക്സിൽ ലോഡ് കൂടുകയാണ് ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് കൃത്യമായിട്ടുള്ള രീതിയിൽ അലൈൻമെൻറ്റ് ചെയ്ത് പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ വാഹനത്തിന് വേറെ പ്രശ്നങ്ങളൊന്നും വരത്തില്ല. ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഒരു 5,000 കിലോമീറ്റർ 5,000 കിലോമീറ്റർ കൂടുമ്പോൾ തന്നെ അലൈൻമെൻറ്റ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം നമ്മുടെ കേരളത്തിലെ റോഡ് കണ്ടീഷൻ വെച്ചാണ് ഞാൻ 5,000 പറഞ്ഞതിൻ്റെ കാര്യം. പലരും എന്നോട് ചോദിക്കാറുണ്ട് എന്തിനാ 5,000 ചെയ്യുന്നത്, 10,000 പോലും ചെയ്യേണ്ട കാര്യമില്ല, അത് കഴിഞ്ഞ് ചെയ്താൽ പോരെ എന്ന് ചോദിക്കാറുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കേരളത്തിലെ റോഡ് കണ്ടീഷൻ വെച്ചൊരു 5,000 വെച്ച് നിങ്ങൾ കൃത്യമായിട്ട് ചെയ്യാന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വാഹനത്തിൻ്റെ ടയറിൻ്റെ ലൈഫ് കൂടുതൽ കിട്ടുന്നതായിരിക്കും. അഞ്ചാമത്തെ പോയിന്റ്, നമ്മുടെ വാഹനത്തിൻ്റെ സ്റ്റിയറിംഗ് ബോക്സിൽ നിന്ന് വരുന്ന രണ്ട് സൈഡിലും ബൂട്ടുകളുണ്ട്. അതായത് രണ്ട് ബോൾ ജോയിൻറ്റ് ഓരോ സൈഡിലും വരുന്നുണ്ട്, റൈറ്റ് സൈഡിലും ലെഫ്റ്റ് സൈഡിലും. ഈ ബോൾ ജോയിൻറ്റ് വരുന്ന വേറൊന്നും കൊണ്ടല്ല, ടയർ അപ്പ് ആൻഡ് ഡൗൺ മോഷൻ വരുമ്പോൾ ഇത് നേരെ ടയറുമായിട്ടാണ് കണക്റ്റഡ്, അതായത് നക്കിളുമായിട്ടാണ് കണക്ട് ചെയ്യുന്നത്. ഈ നക്കിളുമായിട്ട് കണക്ട് ചെയ്യുന്ന സ്റ്റിയറിംഗ് ബോക്സ് ഈ സസ്പെൻഷൻ മേലോട്ടും താഴോട്ടും പോകുമ്പോൾ ഇവിടെ പൊട്ടിപ്പോവാതിരിക്കാൻ വേണ്ടി ഇവിടെ ഒരു ബോൾ ജോയിൻറ്റ് വരുന്നുണ്ട്. അതിങ്ങനെ അപ്പ് ആൻഡ് ഡൗൺ മോഷൻ വരുന്നുണ്ട്. അപ്പോൾ ബോൾ ജോയിൻറ്റിൽ ബോൾ ജോയിൻറ്റിൻ്റെ മേലൊരു ക്യാപ്പ് കൊടുത്തിട്ടുണ്ട്. കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഡസ്റ്റോ കാര്യങ്ങളൊന്നും ഇതിൻ്റെ പുറത്ത് വരാതിരിക്കാൻ വേണ്ടി. ഞാനതൊന്ന് കാണിച്ചു തരാം എല്ലാവർക്കും. അതായത് ഈ കാണുന്ന ഒരു റബ്ബർ ബൂട്ട് എല്ലാവർക്കും കാണാൻ സാധിക്കും, കണ്ടോ? ഈ ഒരു റബ്ബർ ബൂട്ട് നല്ല ഹാർഡാണ്, ശരിക്കും നല്ല ഹാർഡ് മെറ്റീരിയൽ കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. പക്ഷേ ഏതെങ്കിലും രീതിക്ക് അതിന് അണ്ടർ ബോഡി ഹിറ്റോ കാര്യങ്ങളൊക്കെ വന്ന് അത് കീറിപ്പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ അതിപ്പോൾ എങ്ങനെ മനസ്സിലാക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതെങ്കിലും രീതിക്ക് നിങ്ങളുടെ വാഹനത്തിൻ്റെ അണ്ടർ ബോഡി ഹിറ്റ് വന്നിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കൊണ്ട് ഇൻസ്പെക്റ്റ് ചെയ്യിക്കുന്നത് അത്യാവശ്യമാണ്. അങ്ങനെ ഇൻസ്പെക്റ്റ് ചെയ്ത് ഈ വാഹനത്തിൻ്റെ ഏതെങ്കിലും രീതിക്ക് ബൂട്ട് കീറിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ആ ബൂട്ട് മാത്രം റീപ്ലേസ് ചെയ്ത് വിടുക. കാരണം കുറച്ച് നാൾ കഴിയട്ടെ പിന്നെ ആകട്ടെ എന്നൊക്കെ വെച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ഇതിനകത്ത് പൊടിയൊക്കെ കയറിക്കഴിഞ്ഞ് ഈ ബോൾ ജോയിൻറ്റിനകത്തുണ്ടാകുന്ന തേയ്മാനം, അതായത് വയർ കൊണ്ട് പതുക്കെ സൗണ്ട് വന്ന ആ ബോൾ ജോയിൻറ്റ് ഫുൾ അസംബ്ലി നിങ്ങൾ റീപ്ലേസ് ചെയ്ത് വിടേണ്ടി വരും. അതുകൊണ്ട് ഏറ്റവും നല്ലൊരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ഇതുപോലെ എന്തെങ്കിലും രീതിക്ക് ആ ബൂട്ട് കീറിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് അത് മാറിവിടുക. ഇനി അതല്ല, ബോൾ ജോയിൻറ്റ് മാറേണ്ട ആദ്യത്തെ സ്റ്റേജാണ്. കുറച്ചുകൂടെ കഴിഞ്ഞാൽ റാക്കിനകത്തോട്ടൊക്കെ കയറി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും സ്റ്റിയറിംഗ് ബോക്സ് അസംബ്ലി ഫുള്ളായിട്ട് റീപ്ലേസ് ചെയ്യേണ്ടി വരും. ആറാമത്തെ പോയിന്റ്, പലപ്പോഴും പലരും ചെയ്യുന്നൊരു വലിയൊരു തെറ്റാണ് ഞാനിപ്പോൾ ഈ കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്. അതായത് നമ്മുടെ വാഹനത്തിലോട്ട് കയറി കഴിഞ്ഞ് വാഹനം ഓഫ് ആണെന്നുണ്ടെങ്കിൽ തന്നെ, അതായത് സ്റ്റിയറിംഗ് ലോക്ക് ആണെങ്കിലല്ല, അല്ലാത്ത പക്ഷം നമ്മൾ ജസ്റ്റ് ഇങ്ങനെ പിടിച്ച് തിരിക്കാറുണ്ട്. ശരിക്കും ഈ ചെയ്യുന്നൊരു രീതി തെറ്റാണ്. ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചാൽ ചെയ്യാം. പക്ഷേ കണ്ടിന്യൂസ് ആയിട്ട് എപ്പോഴും നമ്മൾ ചെയ്യുകയാണെങ്കിൽ അത്രയും കൂടി ലോഡ് നമ്മുടെ വാഹനത്തിൻ്റെ സ്റ്റിയറിങ്ങിലോട്ട് വരാറുണ്ട്. അതായത് നമ്മുടെ സ്റ്റിയറിംഗ് കോളത്തിലോട്ട് വരാറുണ്ട് നമ്മൾ ആ കൊടുക്കുന്ന ലോഡ് കംപ്ലീറ്റ്. അതുകൊണ്ട് കഴിവതും നമ്മൾ വാഹനത്തിൽ കയറി കഴിഞ്ഞാൽ സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം മാത്രം സ്റ്റിയറിംഗ് തിരിക്കാവുള്ളൂ ഞാൻ റെക്കമെൻഡ് ചെയ്യാറുള്ളൂ. അതാണ് ഏറ്റവും നല്ല രീതി. പിന്നെ ടൈലിലൊക്കെ ആണെങ്കിൽ നമുക്ക് അത്രയും കൂടെ പ്രശ്നം വരത്തില്ല. നോർമൽ സർഫസിലൊക്കെ കിടക്കുമ്പോഴാണ് പ്രോബ്ലം വരുന്നത്. പക്ഷേ കഴിവതും അങ്ങനെ ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. വാഹനം സ്റ്റാർട്ട് ചെയ്ത് തിരിക്കുന്നതാണ് ഏറ്റവും ഉത്തമമെന്ന് ഞാൻ എപ്പോഴും പറയും. ഏഴാമത്തെ പോയിന്റ്, അതായത് നമ്മുടെ ലാസ്റ്റ് പോയിന്റാണ്, നിങ്ങൾ യൂസ് ചെയ്യുന്ന വാഹനം ഒരു ഹൈഡ്രോളിക് പവർ സ്റ്റിയറിംഗ് ആണെന്നുണ്ടെങ്കിൽ, അതായത് ഹൈഡ്രോളിക് പവർ സ്റ്റിയറിംഗ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം അതിനകത്ത് ഫ്ലൂയിഡ് ഒഴിച്ചാണ്. ഈ ഫ്ലൂയിഡാണ് ഇതിനകത്ത് സർക്കുലേറ്റ് ചെയ്ത് രണ്ട് സൈഡിലും പ്രഷർ കൊടുക്കുന്നതിനനുസരിച്ചാണ് ഹൈഡ്രോളിക് സ്റ്റിയറിംഗ്, അതായത് ഹൈഡ്രോളിക് പവർ സ്റ്റിയറിംഗ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഒരു ഹൈഡ്രോളിക് പവർ സ്റ്റിയറിംഗ് ആണ് നിങ്ങൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനകത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഹൈഡ്രോളിക് ഓയിൽ മാറേണ്ട കൃത്യമായിട്ടുള്ള സമയത്ത് റീപ്ലേസ് ചെയ്ത് വിട്ടോണം. അതിനൊരു കിലോമീറ്റർ കണക്ക് മാത്രമല്ല, ഒരു വർഷക്കണക്കും പറയുന്നുണ്ട്. ആ വർഷക്കണക്കിനനുസരിച്ച് കൃത്യമായിട്ട് അത് മാറിയില്ലെങ്കിൽ പോലും ഇതിനകത്ത് ഇൻറ്റേർണലായിട്ട് തേയ്മാനം വരാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. നമ്മൾ പലപ്പോഴും ശ്രദ്ധിക്കാറില്ലായിരിക്കും, അല്ലെങ്കിൽ പലപ്പോഴും അറിയാറില്ലായിരിക്കും. ഒരു കാരണവശാൽ അത് വെച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അത് കണ്ടിന്യൂസ് ആയിട്ട് പോകട്ടെ, കംപ്ലയിൻറ്റ് വരുമ്പോൾ മാറാം എന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അതിന് കംപ്ലയിൻറ്റ് വരും. അതുകൊണ്ട് ഒരു കാരണവശാലും ഇത് കംപ്ലയിൻറ്റ് ആകാൻ വേണ്ടി നോക്കിയിരിക്കാതെ എത്രയും പെട്ടെന്ന് അതിൻ്റെ കൃത്യമായിട്ടുള്ള സമയമാകുന്ന സമയത്ത് റീപ്ലേസ് ചെയ്ത് വിട്ടോണം. ഇത്രയും കാര്യങ്ങൾ പ്രോപ്പറായിട്ട് നോക്കാമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വാഹനത്തിൻ്റെ പവർ സ്റ്റിയറിംഗ്, അതായത് നമ്മുടെ സ്റ്റിയറിംഗ് ബോക്സിന് വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും വരുന്നതായിരിക്കത്തില്ല.
ഒരു അറ്റ്ലീസ്റ്റ് ഒരു 1,00,000 കിലോമീറ്റർ വരെ നിങ്ങൾക്ക് വാഹനം സുഖമായിട്ട് ഓടിക്കാൻ സാധിക്കും. ഇതിനകത്ത് എപ്പോഴും ഞാൻ മെയിനായിട്ട് എടുത്ത് റെക്കമെൻഡ് ചെയ്യുന്നു പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഗട്ടർ റോഡ്സിലൊക്കെ കയറുന്ന സമയത്ത്, അതായത് മോശപ്പെട്ട വഴി കയറുന്ന സമയത്ത് ഒന്ന് സ്പീഡ് കുറയ്ക്കുക. പതുക്കെ ഓടിക്കാനുള്ള ഗുണം എന്താണെന്ന് പറഞ്ഞാൽ ഷോക്കിന് ഈ പറയുന്ന ബംപ്സും ഹിറ്റ്സും കാര്യങ്ങളെല്ലാം എടുക്കാൻ സാധിക്കും. പക്ഷേ നമ്മൾ സ്പീഡിൽ പോകുന്ന സമയത്ത് ഈ ഷോക്ക് അബ്സോർവർ വർക്ക് ചെയ്യണമെന്നില്ല. കാരണം നല്ല സ്പീഡിൽ പോകുമ്പോൾ നമ്മൾ തന്നെ ശ്രദ്ധിച്ചിട്ടുണ്ടാകും ഷോക്ക് വർക്ക് ചെയ്യുമില്ലെന്നല്ല. ബട്ട് അതിൻ്റെ ഒരു ടോപ്പ് വരെ, അതായത് ഫുള്ള് വരെ അത് വർക്ക് ആകണമെന്നില്ല. കൂടുതൽ ഇമ്പാക്റ്റ് നമ്മുടെ വാഹനത്തിലോട്ടും കയറും, സ്റ്റിയറിംഗ് ബോക്സിലോട്ടും കാര്യങ്ങളൊക്കെ വരുന്നുള്ളതുകൊണ്ടാണ് ഈ പറയുന്ന പോലെ സ്റ്റിയറിങ്ങിന് കംപ്ലയിൻറ്റ് വരുന്നത്. അതുകൊണ്ട് കഴിവത് ഇന്ന് തൊട്ടെങ്കിലും നിങ്ങൾ വാഹനം ഓടിക്കുന്ന സമയത്ത് ഈ പറഞ്ഞ പോലെ ഒന്ന് യൂസ് ചെയ്ത്, അല്ലെങ്കിൽ കെയർ ചെയ്തൊന്ന് നോക്കാമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങളുടെ വാഹനത്തിൻ്റെ സ്റ്റിയറിംഗ് ബോക്സിൻ്റെ ലൈഫ് കൂടുതൽ കിട്ടുന്നതായിരിക്കും.